വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും അടിപൊളിയായിട്ടിരിക്കുന്ന വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കിഡിലൻ സ്നാക്ക് റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്, ഒരു 2 മിനിറ്റ് സ്നാക്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ഒരു സ്നാക്കിന്റെ പേര് എന്ന് പറയുന്നത് മാഗി ഭേൽ എന്നാണ്. അപ്പൊ പേര് കേട്ടപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ, ഒരു ചാട്ട് കൈൻഡ് ഓഫ് ഒരു സ്നാക്കാണ്. അപ്പോൾ ചാട്ട് കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. ഒത്തിരി പേർക്കെങ്കിലും ഇഷ്ടമാവുമായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ സ്നാക്കാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവര് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഈ വീഡിയോന്റെ ഇടയിൽ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഇടാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ മാഗി ഭേൽ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വലിയ ടൈമൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെയുള്ള ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അപ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ ലാഗ് ചെയ്യുന്നില്ല വീഡിയോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മാഗി ഭേൽ ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഞാനിവിടെ 2 റൗണ്ട് മാഗിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ, അതായത് ഒരു മീഡിയം സൈസ് സവാള ഇവിടെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 മീഡിയം സൈസ് ടൊമാറ്റോ ഇവിടെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയില വേണം, പിന്നെ ഒരു ഹാഫ് ലെമൺ വേണം നമുക്ക്. പിന്നെ ഒരു ഗ്രീൻ ചില്ലി, ചെറിയ ഒരു ഗ്രീൻ ചില്ലി ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് വേണം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് വേണം. അപ്പോൾ ഇത്രയും കുറച്ച് സാധനങ്ങൾ മതി നമ്മുടെ മാഗി ഭേൽ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കാനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്, ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാഗി ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാഗി ഇവിടെ നന്നായിട്ട് ക്രഷ് ചെയ്ത് നമ്മൾ കടായിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നടുക്ക് ഒരു ചെറിയൊരു ഹോള് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ നടുക്കിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിർ ചെയ്യണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ വരുന്നവരേക്കും നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റിർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു 3 to 4 മിനിറ്റ്സ് നമുക്ക് മതിയാവട്ടെ ഇത് ജസ്റ്റ് ഒന്ന് ആയി വരാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ അത് അധികം അങ്ങ് റോസ്റ്റ് ആവാൻ പാടില്ല. നല്ലത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ്സ് ഇങ്ങനെ സ്റ്റിർ ചെയ്ത് കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏകദേശം നമ്മുടെ മാഗി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളിലൊക്കെ കുറച്ചും കൂടെ ഒന്ന് കുക്ക് ആവാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികം അങ്ങനെ പ്രിസൈസ് ആയിട്ടുള്ള വാല്യൂ ഒന്നും വേണമെന്നില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളം ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കടായി നല്ല ചൂടോടുകൂടി വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കടായി കുറച്ച് നേരത്തേക്ക് ഒരു 2-3 മിനിറ്റ്സ് ഒന്ന് മൂടി വയ്ക്കാം. തുറക്കൊന്നും ചെയ്യണ്ട, മൂടി വയ്ക്കാം. അപ്പോഴത്തേനും ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഫ്ലെയിമിലിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മാഗി ഇവിടെ നന്നായിട്ട് ക്രിസ്പി ആയിട്ടും നല്ല കുക്കായിട്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇതൊരു നമ്മളൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഞാൻ ഒഴിക്കുന്നുണ്ട്. 1 ടീസ്പൂണോ ഹാഫ് ടീസ്പൂണോ എടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മാഗി ബേൽ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിച്ചൊക്കെ നോക്കി, ഭയങ്കര ടേസ്റ്റി ആട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ പറയാണ്, ഒരു മസ്റ്റ് ട്രൈ റെസിപ്പി എന്ന് തന്നെ ഞാൻ പറയാം കേട്ടോ. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്യാത്തവർ ഈ റെസിപ്പി ഉണ്ടെന്ന് ട്രൈ ചെയ്യുക. ഒരു 2 minutes അല്ലേ എടുക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് അല്ലെങ്കിൽ ഒരു മിഡ് നൈറ്റ് സ്നാക്ക്. നമ്മൾ മൂവിയൊക്കെ കാണുമ്പോൾ രാത്രി ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഷുവർ ആയിട്ട് ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ഈ ഒരു കിടലൻ സ്നാക്ക് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഏത് ചാട്ട് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്നാക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള സംഭവങ്ങൾ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്നുള്ളത് താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും സ്റ്റേ സേഫ്, സ്റ്റേ ട്യൂൺഡ് ഇൻ മൈ ചാനൽ. ബൈ.